smeesworld പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Smeelujeevan. അപ്പോൾ ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ കക്കവാരൽ വീഡിയോ നല്ല രീതിയിൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഇഷ്ടംപോലെ കൂടുതലും പോസിറ്റീവ് കമൻറ്റ്സ് തന്നെ അതിൻ്റെ അകത്ത് വന്നത്. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായെന്ന് പറഞ്ഞതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ അതിൽ ഒരുപാട് പേര് പറഞ്ഞ് നമ്മുടെ കുക്കിംഗ് വീഡിയോസൊക്കെ മിസ് ചെയ്യുന്നുണ്ട്, കുക്കിംഗ് വീഡിയോ ചെയ്യണം, അടുത്തൊരെണ്ണം വേണം എന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ നമ്മൾ വിചാരിച്ചാൽ എന്തായാലും ഇപ്പോൾ ഒരു കുക്കിംഗ് വീഡിയോ തന്നെ അടുത്ത് അങ്ങോട്ട് ഇറക്കാമെന്ന് ഓർത്ത് നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടുണ്ടല്ലോ, കൂട് ക്ലീൻ ചെയ്തപ്പോൾ അതിൻ്റെ അന്ന് അത്യാവശ്യം ഗിഫ്റ്റ് ബിലോപ്പിനെ നമ്മൾ മാറ്റിയിട്ടത് വരെ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് കുറച്ച് 1-2 ഗിഫ്റ്റ് ബിലോപ്പിന് എന്തോരുണ്ടെന്ന് നമുക്ക് നോക്കണം. 2 നമ്മൾ സെയിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വെള്ളത്തിൽ അത്യാവശ്യം വലുതിനെ നമുക്ക് പിടിച്ച് ഒരു അടിപൊളി റെസിപ്പി തന്നെ അത് വെച്ച് നമുക്ക് ഇന്ന് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ പിലോപ്പിൻ്റെ അടുത്തേക്ക് അന്ന് ചെറിയൊരു നെറ്റിൻ്റെ അകത്താണല്ലോ നമ്മൾ അവന്മാരെ കിട്ടിയിരുന്നത്. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് പോവാവേ. തൊണ്ടക്ക് ചെറിയൊരു അടപ്പ് ഫീൽ ചെയ്യും കേട്ടോ. നമ്മുടെ കഴിഞ്ഞ കക്കവാരൽ വീഡിയോൻ്റെ ഇടക്ക് നല്ല വെയിലും അടിച്ച് അത് കഴിഞ്ഞ് മഴ ഇങ്ങനെ ഇടക്കിടക്ക് വന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ വെയിലും മഴയും വന്നത് കാരണം ചെറിയ പനിയും ചുമയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കും, അതുകൊണ്ട് നേരത്തെ മുൻകൂട്ടി പറഞ്ഞതല്ല കൊറോണയാണെന്നൊക്കെ ചോദിക്കും നേരത്തെ. അപ്പോൾ കൊറോണ എന്നല്ല, ചെറിയൊരു തൊണ്ട പ്രശ്നമൊക്കെ ആയിട്ട് ഇരിക്കുവാണ്. അപ്പോൾ നമുക്ക് പതിയെ പൊക്കി തുടങ്ങട്ടെ. അപ്പോൾ അന്ന് നമ്മൾ കുറേ കരിമീനെയും പിലോപ്പിനെയൊക്കെ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അതിൽ കുറേയൊക്കെ നമ്മൾ ആവശ്യക്കാർ വരുന്നതനുസരിച്ച് ഇവിടെ മീൻ സെയിലുണ്ട്, കരിമീനൊക്കെ നമ്മൾക്ക് സെയിലുണ്ട്. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ ഫ്രഷ് കരിമീൻ വേണമെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. താഴെ എന്തായാലും ഞാൻ നമ്പർ കൊടുത്തേക്കാം, സ്ക്രീനിൽ തന്നെ നമ്പർ കൊടുത്തേക്കാം. അപ്പോൾ അടുത്തൊക്കെ ഉള്ള സ്ഥലം, നമ്മുടെ സ്ഥലം എന്ന് പറഞ്ഞാൽ കുമ്പളങ്ങയാണ്. അപ്പോൾ അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, നമ്മൾ ഡെലിവറി ചെയ്യാനും പറ്റും. ക്ലീൻ ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കരിമീൻ ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അങ്ങനെ കുറേയൊക്കെ നമുക്ക് സെയിലായി പോയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടിയേ ഉള്ളൂ, അതപ്പോൾ നമുക്ക് നോക്കാം. ഒരെണ്ണം നല്ല വലുതുണ്ടായിരുന്നു. അതാട്ടേനെ ഏറ്റവും വലുത്. നമ്മൾ 2 മീൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഒരെണ്ണം അത്യാവശ്യം നല്ല വലുതാണ്, മറ്റേത് അത്ര വലുതല്ലെങ്കിലും നമ്മൾ അതിനെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവനെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കുക്കിംഗ് ചെയ്യാൻ പോണത്. അപ്പോൾ നേരെ ഇനി കരപ്പിലോട്ട് കയറിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഇവന്മാരെ പിടിച്ചാലുണ്ടോ ചിലപ്പോൾ കയ്യിൽ തെറിച്ച് വെള്ളത്തിലോട്ട് പോകും. അതിങ്ങോട്ടാണെങ്കിൽ കുഴപ്പമില്ല, അപ്പുറത്തോട്ടാണെങ്കിൽ പഴയ വലിയതാണ്. അപ്പോൾ ഇത് കണ്ട, ഈ 2 മീനെയാണ് നമ്മൾ എടുത്തിരിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ തൂക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഇതൊരു 600 സംതിങ് ഗ്രാം ഉണ്ട്. ഇത് ഏകദേശം ഒരു 300 ഉണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും കൂടെ നമ്മൾ തൂക്കി നോക്കിയപ്പോഴേക്കും 1 കിലോ അടുത്തുണ്ടായിരുന്നു. 1.9 ചില്ലറ ഉണ്ടായിരുന്നു, 1 കിലോ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഈ 2 പിലോപ്പിന് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും കേട്ടോ ഇവന്മാർ തമ്മിലുള്ള വ്യത്യാസം. രണ്ട് ഇതാണ്. ഇത് നമ്മുടെ തായ്ലൻഡ് പിലോപ്പിയാണ്. തായ്ലൻഡ് നമ്മൾ ആദ്യം കുറച്ച് 10,000-4,000 കുഞ്ഞുങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, ആ സെറ്റിൽ വന്നതാണ് ഇത് കേട്ടോ. തായ്ലൻഡാണ് ഇത്. കുറച്ചൊരു എന്താ പറയുക, ഒരു വെളുത്തെന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഒരു സാധാരണ നമ്മുടെ നാടൻ പിലോപ്പി എന്ന് പറഞ്ഞാൽ കറുകറായിരിക്കുന്ന പിലോപ്പി ആയിരുന്നു, നല്ല കറുത്തിരുണ്ടിരിക്കണായിരിക്കും. ഇവന് ഇത്തിരി ഒരു വെള്ള ഷെയ്ഡ് കൂടുതലാണ് ഇവന്. അതേപോലെ തന്നെ ചെറിയൊരു പിങ്ക് ഷെയ്ഡൊക്കെ സൈഡിൽ കൂടി കയറി വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഡിസൈനാണേ. ഇവൻ വന്നിട്ട് നമ്മൾ ഇതിട്ട് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞ് നമ്മൾ ഒരു ടീമിൻ്റെ അടുത്തുനിന്ന് കുറച്ച് വാങ്ങിച്ചോളൂ. ഒരു 10-100 എണ്ണം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചിത്രലാട. ഇവരെ ചിത്രലാട എന്നാ പറയുന്ന. അതുകൊണ്ടോ ഇത് നമ്മുടെ നാടൻ പോലെ തന്നെ നല്ല കറുത്തിരിപ്പുണ്ട് കേട്ടോ. രണ്ടും നല്ല വ്യത്യാസമുണ്ട് രണ്ടും തമ്മിൽ കാണാനായിട്ട്. അപ്പോൾ ഇവരെ വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് കുക്ക് ചെയ്യാൻ പോകണം. അപ്പോൾ എന്താ ചെയ്യണമെന്ന് സസ്പെൻസ് ആണ് കേട്ടോ, അത് വഴിയെ നിങ്ങൾ കണ്ടാൽ മതിയേ. അപ്പോൾ ആദ്യം നമുക്ക് സാധാരണ ചെയ്യണ പോലെ ഇതൊക്കെ ഒന്ന് ചെതമ്പിലൊക്കെ ചെത്തി ഈ മുള്ളൊക്കെ വെട്ടി ഇവനൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി നല്ല കുട്ടപ്പനായിട്ട് അങ്ങ് എടുക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം എനിക്കൊരു ചേച്ചിയൊരു വീഡിയോ അയച്ചിട്ടുണ്ടായിരുന്നുണ്ട്. ഈ ചെതമ്പിൽ ചെത്തി കളയും, എന്നിട്ട് മുള്ളൊക്കെ വെട്ടി മൊത്തം ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ കറുത്ത് തന്നെ ഇരിക്കുമല്ലോ ഈ പിലോപ്പിൻ്റെയൊക്കെ. അതുകൊണ്ട് കുറച്ച് നേരം വിനാഗിരി വെള്ളത്തിൽ, ചിലപ്പോൾ നിങ്ങൾ പലരൊക്കെ ചെയ്യുന്നതായിരിക്കും, ചിലപ്പോൾ അറിയാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് കൂടെ വേണ്ടിയിട്ട് ഞാനിത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോകണം. അപ്പോൾ ഞാൻ കേട്ടറിവേ ഉള്ളൂ, ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കപ്പോൾ എങ്ങനെ ഉണ്ടെന്ന്. അപ്പോൾ സുഖമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റുമെന്നാണ് പറയുന്നത്. നമ്മൾ കുറേ കല്ലിലിട്ട് ഉരച്ചും ഇങ്ങനെ ചെത്തിയും ബുദ്ധിമുട്ടാണ്ട് വരത്തില്ല.
വിനാഗിരി വെള്ളത്തിൽ കുറച്ച് നേരം മുക്കിയിട്ട് കഴിഞ്ഞ് എടുത്തു കഴിയുമ്പോൾ ചീവുമ്പോഴേക്കും മൊത്തം പോയി നല്ല നീറ്റായിട്ട് കിട്ടും എന്നാ പറഞ്ഞത്. നമുക്കതപ്പോൾ ഒന്ന് പരീക്ഷിച്ച് നോക്കാവേ. അപ്പം ഇതിൻ്റെ ജസ്റ്റ് നമുക്ക് ചെതമ്പലൊന്ന് ഇങ്ങനെ വെറുതെ ഇങ്ങനെ ചീവി കളയാം. അപ്പോൾ നമ്മൾ കുറച്ച് നേരം ഒരു 10 മിനിറ്റോളം ഇപ്പോൾ മുക്കി വെച്ചതാണ് വിനാഗിരിയിൽ. ഒരു വെള്ളം നിറച്ചിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് വിനാഗിരി ഇട്ടിട്ട് അങ്ങനെ മുക്കി വെച്ചതാണ്. നമുക്കപ്പോൾ ഒന്ന് ഇതുണ്ടോ അത്യാവശ്യം പോകുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ മീൻ നല്ല സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആ വിനാഗിരി പരിപാടി ശരിക്കും ഏറ്റിട്ടുണ്ട്. കുറച്ച് നേരം മുക്കി വെച്ചൊന്ന് വടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഉണ്ടല്ലോ നന്നായിട്ട് പോയിട്ടോ. മറ്റേത് നല്ല ബുദ്ധിമുട്ടാണ്. ഈ മീൻ ഞാൻ എന്തോരം ടൈം എടുത്തെന്ന് പറയാം, ചെത്തി എടുക്കാനുണ്ട്. ഇഷ്ടംപോലെ ടൈം എടുത്ത് ചിലപ്പോൾ ചെത്തുമ്പോൾ ഇത്തിരി കയറിപ്പോയാലും മാംസം അവിടെ നിന്ന് പോവുകയും ചെയ്യും. ചിലപ്പോൾ ആ കറുത്ത പുള്ളി പോലത്തെ പാട് അവിടെ കിടക്കുകയും ചെയ്യും. പക്ഷേ ഉണ്ടല്ലോ ഇതിൽ ചെയ്തിട്ട് ആ വിനാഗിരി വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് ക്ലീൻ ചെയ്തിട്ട് നല്ലതായിട്ട് വന്നു. നല്ലതായിട്ട് ഒരു വലിയ അഴുക്കൊന്നും ഇല്ലാണ്ട് അടിപൊളിയായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടി തന്നെ കേട്ടോ. കരിമീൻ നമുക്ക് ഒരിക്കലും പരീക്ഷിച്ച് നോക്കാം ഇങ്ങനത്തെ ഒരു പരിപാടിയിൽ. പിലോപ്പി എന്തായാലും നന്നായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഇവനൊന്ന് വരഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ പൊടികളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ അങ്ങ് പെരട്ടി ഫോയിൽ പേപ്പറിൽ വാഴയിലൊക്കെ പോയി ഞങ്ങൾ ചുടാൻ വെക്കുക. അപ്പോൾ ബാക്കി പരിപാടി അങ്ങ് ചെയ്ത് തുടങ്ങാം കേട്ടോ. നന്നായിട്ടൊന്ന് വരഞ്ഞെടുക്കാവേ മീനിനെ. അപ്പോൾ നമുക്കിനി പൊടിയൊക്കെ പെരട്ടി റെഡിയാക്കി തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ കറിവേപ്പിലയും കൂടിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് ചെയ്തെടുത്തതും, പിന്നെ ഉപ്പ്, നാരങ്ങ, ഇത് ഇത്രയും സാധനങ്ങളാണ് നമ്മൾ നമ്മുടെ ചുടാൻ വേണ്ടിയിട്ട് മീനിൻ്റെ പുറത്ത് പെരട്ടി കൊടുക്കണത്. ഇതെല്ലാം കൂടെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാവേ. ഓക്കെ, കുറച്ച് വെളിച്ചെണ്ണ കൂടെ എടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടി കൊടുക്കാവേ. ഓക്കെ, അപ്പോൾ ഈ മീനെ നമുക്ക് മസാല അങ്ങോട്ട് തേച്ചങ്ങ് പിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഗ്യാപ്പിലൊക്കെ നമുക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കാവേ. ഇതിൻ്റെ വയറിൻ്റെ അകത്തും തലയിലും വാലിലും എല്ലായിടത്തും നമുക്ക് നന്നായിട്ടൊന്ന് ഈ മസാല അങ്ങ് തേച്ച് വെച്ചേക്കാം. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ നാരങ്ങനീരിൻ്റെയും കുരുമുളകും മുളക് പൊടിയും ഒക്കെ എല്ലാം കൂടി ഇട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പുരട്ടിയെടുക്കാവേ. നമ്മുടെ മീൻ്റെ നന്നായിട്ട് നമ്മൾ പുരട്ടി മസാല ഒക്കെ പുരട്ടി നല്ല റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴയിലയിൽ നമ്മൾ വാഴയിലേൻ്റെ പുറത്ത് വെച്ചിട്ടാണ് ഇതിന് മസാലയൊക്കെ പുരട്ടി എടുത്തത്. അപ്പോൾ ആ വാഴ ഉണ്ടല്ലോ നമുക്ക് അവനെ പൊതിഞ്ഞിട്ട് വേണം നമുക്ക് ഫോയിൽ പേപ്പറിൽ ഒന്നുകൂടെ റാപ്പ് ചെയ്യാനായിട്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത മീനിനെ നമുക്ക് ഇതേപോലെ പെട്ടെന്ന് അങ്ങ് ഫോയിൽ പേപ്പറിലിട്ട് അങ്ങ് പൊതിഞ്ഞ് സെറ്റാക്കി എടുക്കാവേ. ഓക്കെ, നമ്മളിപ്പോൾ മീൻ ചുടാനുള്ള കനൽ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണേ. അപ്പോൾ ആദ്യം നമ്മളിവിടെ ചെറിയൊരു കുഴി എടുത്തിട്ടുണ്ട്. കുഴിയെടുക്കൽ ഭയങ്കര സുഖമുണ്ട്, കാരണം മണ്ണ് അത്ര അങ്ങോട്ട് ടൈറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് കൈക്കൂട്ടി ചപ്പച്ച നീക്കിയപ്പോൾ തന്നെ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ പോന്ന് കിട്ടിയിട്ടുണ്ട്.
ഇനി നമുക്ക് 2 കല്ല് താഴെ ഇടണം. എന്നിട്ട് അതിന്റെ പുറത്ത് കുറച്ച് കൽക്കരി ഇടണം. ഒന്ന് കത്തി ഒന്ന് റെഡി ആയി കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞത് കൊണ്ടുവന്ന് വെക്കാം. ജൊഹാനു ആ JCB എടുത്ത് കോരി കഴിഞ്ഞു. ഇവിടെ കുറച്ച് കുഴി ഉണ്ടാക്കണം. ജോഹൂദ JCB കാരനെ നമ്മൾ ഇറക്കിയിരിക്കുകയാണ്. ആ കൊച്ചിനൊരു ഗ്യാപ്പ് കൊടുക്കപ്പോ നമ്മളപ്പോ കട്ട ഇടുവാണേ. കട്ടയിട്ടു. ഇപ്പൊ മരക്കരി നമുക്ക് കുറച്ച് നിരത്താം. അവിടെ കണ്ടത് അവിടെ 2 മീനെ നമ്മളിതെ ഫോയിൽ പേപ്പറിലൊക്കെ പൊതിഞ്ഞ് നല്ല സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നേരെ അവിടെ കനലൊക്കെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുവാണ്. തീയൊക്കെ വന്ന് എല്ലാ പരുവത്തിലൊക്കെ കിടക്കും. അപ്പം അതിനകത്ത് കൊണ്ട് ഇതങ്ങ് വെച്ച് നമുക്ക് അങ്ങ് ചുട്ടെടുക്കാവേ. ഇനി ആദ്യം ഈ വലുതിനങ്ങ് വെക്കാം. ചെറുതിനെ വെച്ചു കൊടുത്തു. അപ്പോൾ ഇത് നമുക്ക് പതിയെ ഒന്ന് ഇതിനെ മറിച്ചിടാം. കുറച്ചു നേരമായി ഇത് കിടക്കുന്നത്. അപ്പോൾ ഏകദേശം 20 മിനിറ്റ്സോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കണം ഇങ്ങനെ. ഇപ്പോൾ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് തിരിച്ചിടാവേ. യെസ്. പരിസരത്തൊന്നും നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻ ഇപ്പം അത്യാവശ്യം നന്നായിട്ട് കുക്കായിട്ടുണ്ടാകും കേട്ടോ. കാരണം 20 മിനിറ്റിൽ കൂടുതലൊക്കെ ആയിട്ടുണ്ട് നമ്മളിത് വെച്ചിട്ട്. അപ്പോൾ വൈകാതെ നമുക്ക് ഈ മീനങ്ങ് എടുത്തേക്കാവേ. നല്ല ചൂട്. ഓക്കെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഉള്ളിയും സവാളയും പച്ചമുളകും കൂടി നമുക്ക് അങ്ങ് ഇട്ടേക്കാവേ. അപ്പോൾ ഒരു ഇത്തിരി ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ. ഓൾറെഡി നമ്മൾ ചൂടാൻ നേരത്തെ അത്യാവശ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ. അപ്പോൾ കുറച്ചൊരു സ്പൂൺ, 1 സ്പൂൺ പോലും ഇല്ല, 1/2 സ്പൂൺ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി വേപ്പില പേസ്റ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടേ. അപ്പോൾ ഇത് അത്യാവശ്യം വാടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാവേ. പുറകെ തന്നെ കുറച്ച് മുളക് പൊടി കൂടി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. ഓക്കെ. അപ്പോൾ നമ്മുടെ പൊടിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് വാടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ തക്കാളി അങ്ങ് ഇട്ട് കൊടുക്കുവാണേ. ഒരു 2 തക്കാളി കേട്ടോ നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് ഉടയിട്ടിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ മീൻ നമ്മൾ നോക്കിയിട്ടില്ല, അതെടുത്ത് അങ്ങനെ തന്നെ വെച്ചിരിക്കുക. അപ്പോൾ അതൊന്ന് പൊളിച്ച് എന്ത് പരുവായി എന്നൊക്കെ നോക്കാവേ. അപ്പോൾ നമ്മുടെ പിലോപ്പിൻ്റെ മേത്തോട്ട് ഈ ചാറൊക്കെ ഞങ്ങൾ സെറ്റാക്കി കൊടുക്കാവേ. ഇവിടെ കീറി നോക്കാം. നല്ല പരിവായിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ നമുക്ക് ഇച്ചിരി എടുക്കാവേ. എന്നിട്ട് ഇതിൻ്റെ ഗ്രേവിയിൽ ഇച്ചിരി ഇവിടെ മുക്കിയിട്ട് നമുക്ക് വായിലിട്ടേക്കാം. എനിക്ക് നക്കാറിയാകോ? എങ്ങനെയുണ്ട് ജാനോ? ഇച്ചി മാമ വായിച്ചോട്ടെ. ആണോ? എന്താ അടിപൊളിയാട്ടാ. നല്ല രസം. എന്റെ ദൈവമേ, മീൻ്റെ ടേസ്റ്റിനെ പറ്റി അപ്പൊ പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. ജോഹുലിന് അത് മനസ്സിലാക്കാൻ പറ്റും. അടിപൊളിയായിട്ടുണ്ട് സംഭവം. അതെ, ഇതിപ്പോ എന്റെ വായിലോട്ട് വെക്കാൻ സംഭവിക്കുന്നില്ലേ. അപ്പൊ നമ്മുടെ മീൻകറിയുടെ ചാറൊക്കെ നന്നായിട്ട് വറ്റി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗ്രേവിയൊക്കെ നല്ല തിക്കായി നല്ല നല്ല കുറുക്ക പരുവത്തിൽ അങ്ങനെ ഇരിക്കുവാണ്. എണ്ണയൊക്കെ തെളിഞ്ഞു. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതേ നമ്മുടെ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഉണ്ടാക്കി, ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ.
അതിൽ മറ്റേ ചെറിയ മീൻ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, സൂപ്പർ ആയിരുന്നു കേട്ടോ അല്ലേ? അല്ലേ പറയൂ, അടിപൊളിയായിരുന്നു, നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ സാധാരണ നമ്മൾ വറുത്തിട്ടൊക്കെ ഇങ്ങനെ കറി വെച്ചിട്ടുള്ളത്, ആദ്യമായിട്ടാണ് ഇങ്ങനെ ചുട്ടിട്ട് കനലിൽ വെച്ച് ചുട്ടിട്ട് ഇങ്ങനെ ഗ്രേവി കറി ഉണ്ടാക്കുമ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയാനായിട്ട് നമ്മളെല്ലാവരും ഒരുപോലെ എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് വിജയിച്ചിട്ടുണ്ട്. ആ ചുട്ടെടുത്ത് കഴിച്ചപ്പോഴേക്കും അടിപൊളിയായിരുന്നു. ഇനി ഗ്രേവിയിലിട്ട് കഴിയുമ്പോഴേക്കും എന്തായാലും ടേസ്റ്റ് എന്തായാലും കുറയാൻ വഴിയില്ല, കൂടാനേ വഴിയുള്ളൂ. അപ്പോൾ ഇനി ബ്രെഡ് ഇവിടെ ഇരിപ്പുണ്ട്, ഒരു സൈഡിൽ ചോറ് ഇരിപ്പുണ്ട്. നമുക്ക് ആദ്യം ഒന്ന് ബ്രെഡ് ഇട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാവേ. അപ്പോൾ വാ. ഓക്കെ, അപ്പൊ നമ്മൾ വേറെ പ്ലേറ്റിലേക്ക് ഒന്നും മാറ്റുന്നില്ല കേട്ടോ. ചട്ടിയിടാത്ത വെച്ച് തന്നെ അങ്ങ് പിടിക്കാൻ വേണ്ടിയാണ് വരാം. അതെ, പൊട്ടിക്കാൻ വേണ്ട. എന്താണ് മാംസം. യെസ്, നല്ല ചൂടുണ്ട്. അപ്പോൾ 1 by 1 അങ്ങ് പിടിച്ച് തുടങ്ങാൻ വേണ്ട. നല്ല ചൂടുണ്ട്. കൊത്തിപ്പിക്കല്ലേ? എങ്ങനെയുണ്ട്? ഞാൻ നോക്കട്ടെ. ആദ്യം ബ്രെഡ് ഇങ്ങനെ എടുത്ത് ഈ ചാലങ്ങോട്ട് മുക്കി, പിന്നെ ഇത് ഇവിടെ നിന്നൊരു പീസ് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൈകൊള്ളാം. മുള്ളു മുള്ളു നോക്കണേ. ഒരു പുതിയൊരു അനുഭവം തന്നെയാണ്. അതെ, ഈ ബ്രെഡും കൂടി തന്നെ വീല് ചോറും കൂടി തന്നെ ആയിരിക്കും. എനിക്ക് ചോറാ ഇഷ്ടം. അത് വേറെ കേട്ടാ. ചോറും ചാറും പിന്നെ നമ്മുടെ സഹിക്കാൻ പറ്റുന്നില്ല. ചൂടൊക്കെ പോയിട്ട് വെച്ചാ മതി. ബ്രെഡ് ഇതിന്റെ മുമ്പിൽ ഒന്നും അല്ല കേട്ടാ. ചോറിന്റെ മുമ്പില് ഒന്നല്ല. സൂപ്പർ സൂപ്പർ കിട്ടില്ല. എരിവുണ്ട്, എരിവിന് ശരിയാണ്. ബ്രെഡ് ഒന്നുമല്ല, ബ്രെഡ് വേണ്ട. ഇന്ന് എങ്ങനെ ഉണ്ടാക്കിയിട്ടല്ലോ ഇതേപോലെ ചോറിന്റെ കൂടെ അത് വിശന്നുകൂടി ഇരിക്കണെങ്കിൽ ഉണ്ടല്ലോ പിന്നെ ഒന്നും പറയണ്ട, സൂപ്പർ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുവാണേ. നമ്മളൊരു പരീക്ഷാടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയതാണെങ്കിൽ കൂടി ഉണ്ടല്ലോ സംഭവം പൊളിയായിട്ടാണ്. നമ്മൾ വറുത്ത് ഇതേപോലെ നമ്മൾ കറി വെക്കാറുണ്ട്, പക്ഷെ ഇതേപോലെ ചുട്ടിട്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കറി വെച്ച് ഗ്രേവിയൊക്കെ ആക്കി ചാറൊക്കെ ആക്കി കഴിക്കുന്നത് സംഭവം ഒരു രക്ഷയില്ല. ഗ്യാരണ്ടി ആയിട്ട് ഉറപ്പായിട്ട് ഉണ്ടാക്കി നോക്കി പറ്റുന്ന ഒരു ഐറ്റം. അതേപോലെ മാംസമൊക്കെ ഉള്ള മീനാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിങ്ങനെ 100K ഇങ്ങനെ എന്നാകും എന്ന് കുറേ നാളെ എത്തി നോക്കി നിന്നുണ്ട്. അപ്പോൾ ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് 100K ഒന്ന് എത്താൻ പറ്റുള്ളൂ. അതെ, അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങൾ. പിന്നെ എന്തായാലും ഈ വീഡിയോ വരാനായിട്ട് ഇച്ചിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മുടെ അപ്പച്ചൻ്റെ 30 ഓഗസ്റ്റ് 9 വന്നിട്ട്. അപ്പം അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിട്ടാണ് ഈ പ്രാവശ്യത്തെ വീഡിയോ വരാനായിട്ട് കുറച്ച് ഡിലേ വന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടെ നിങ്ങളോട് പറയാനുള്ളത് വെച്ചാൽ നമ്മൾ സെക്കൻഡ് ചാനൽ തുടങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട്, ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ആ ചാനലിൻ്റെ പേര് നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ വന്ന് ഇടുക കേട്ടോ. സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സെക്കൻഡ് ചാനൽ കൂടുതൽ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും, ഡേ ഇൻ മൈ ലൈഫ് അങ്ങനെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ. ഇതിൻ്റെ അകത്ത് നമ്മൾ കുക്കിങ്ങും ഫിഷിങ്ങും ഉള്ളു. അപ്പോൾ അതിന് കുറച്ചുകൂടെ ഡെയിലി വ്ളോഗ്സ് വരുന്ന രീതിയിലായിരിക്കും ആ ചാനൽ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പേര്, കാരണം നമ്മുടെ ഈ സ്മീസ് വേൾഡ് എന്ന് പറഞ്ഞ ചാനൽ ഒരുപാട് പേര് വന്നിട്ട് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എല്ലാവർക്കും പെട്ടെന്ന് കിട്ടത്തില്ല ഈ പേര്,
ലെങ്ത് കുറക്കണം, അങ്ങനെ ഒരുപാട് സജഷൻസ് നിങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിട്ടാണ് നമ്മളൊരു പേരിൻ്റെ സജഷൻ അങ്ങോട്ട് തന്നെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സജഷൻ ഉണ്ടെങ്കിൽ ഞാൻ ഓർമ്മ ആലോചിച്ചത് സ്മൈൽ വിത്ത് സ്മീ അങ്ങനത്തെ ആലോചിച്ചു. പിന്നെ SJ വ്ളോഗ് അതൊക്കെ ഭയങ്കര കോമൺ ആയിട്ട് തോന്നി, SJ വ്ളോഗ്സ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് അടിപൊളിയായിട്ടുള്ള എന്തെങ്കിലും പേര് നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പറയാം. നമ്മുടെ 100K വരുന്നതിനോടൊപ്പം നമ്മുടെ സെക്കൻഡ് ചാനൽ കൂടെ നമുക്ക് പൊക്കിക്കൊണ്ട് വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടെ പറയാനായിട്ട്. അപ്പോൾ വീണ്ടും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ കാണും വരെ എല്ലാവർക്കും ടാറ്റ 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 ബൈ ബൈ, സീ യു, ടേക്ക് കെയർ, സ്റ്റേ സേഫ്.